മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എവിടെയാണ്? ഇതുവരെയായി ഇന്ത്യക്ക് എത്ര മെഡൽസ് കിട്ടിയിട്ടുണ്ട്? നിങ്ങൾ എപ്പോഴെങ്കിലും ടോക്കിയോയിൽ പോയിട്ടുണ്ടോ? ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംസാരിക്കാവുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചില വാചകങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഹാവ് യു എവർ ബീൻ ടു ടോക്കിയോ? നിങ്ങൾക്ക് ഇങ്ങനെ റിപ്ലൈ ചെയ്യാം, യെസ് ഐ ഹാവ്. ഞാൻ പോയിട്ടുണ്ട്. നോ ഐ ഹാവൻറ്റ്. ഞാൻ പോയിട്ടില്ല. ഐ ഹാവ് ബീൻ ടു ടോക്കിയോ സെവറൽ ടൈംസ്. ഞാൻ പലതവണ ടോക്കിയോയിൽ പോയിട്ടുണ്ട്. Have the Olympic Games ever been called off? The Olympic Games have only been cancelled 3 times in the past and postponed once. What did you enjoy most about the Tokyo Olympic Games 2020? ഇതിനുള്ള മറുപടി, the national anthem moment when Neeraj Chopra received his historic Tokyo Olympics gold medal. How many gold medals have won by India in Olympics 2020 so far? What are the Olympic gold medals made of? Gold medals are not pure gold. That would make them too soft. Instead, they are pure silver with 6 grams of gold plating per medal. The Tokyo Olympic Games 2020 have finally commenced. The meaning of commence is to begin something. For example, the entrance exam commences from tomorrow. The Tokyo Olympics 2020 officially postponed until 2021. Which countries will come away with the most gold medals when all is said and done? When all is said and done എന്നത് ഒരു ഇഡിയമാണ്. അതിൻ്റെ മീനിങ് ഇതാണ്, ആഫ്റ്റർ കൺസിഡറിങ് ഓർ ആഫ്റ്റർ ഡൂയിങ് എവറിത്തിങ്. പരിഗണിച്ചതിന് ശേഷം അല്ലെങ്കിൽ എല്ലാം ചെയ്തതിന് ശേഷം. എല്ലാം പരിഗണിച്ച ശേഷം ഏറ്റവും കൂടുതൽ ഗോൾഡ് മെഡൽ എന്ന ആ ഒരു സ്റ്റേറ്റ്, ഒരു പെർട്ടിക്കുലർ കണ്ടീഷനിലേക്ക് എത്തുന്ന രാജ്യം ഏതായിരിക്കും എന്നതാണ് ഇതിൻ്റെ മീനിങ്. ടോക്കിയോ ഒളിമ്പിക്സ് മെഡൽ ടേബിളിൽ ഇന്ത്യ എവിടെയാണ് നിൽക്കുന്നത്? എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? Where does India stand on the Tokyo Olympic medal table? ഇങ്ങനെയും ചോദിക്കാം, What is the rank of India in terms of Olympic medals? ഒളിമ്പിക്സ് മെഡലുകളുടെ അടിസ്ഥാനത്തിൽ എന്ന അർത്ഥം വരാനാണ് അവിടെ in terms of ഉപയോഗിച്ചിരിക്കുന്നത്. He raised his hands in celebration as soon as he released the javelin. റേസ് എന്ന് വെച്ചാൽ ഉയർത്തുക. അതിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് റേസ്ഡ്. ആസ് സൂൺ ആസ് എന്ന കൺജങ്ഷൻ്റെ ഉപയോഗം വെച്ചിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. ഒരു കാര്യം സംഭവിച്ചതിന് ശേഷം പെട്ടെന്ന് എന്ന മീനിങ് വരാനാണ് ഇവിടെ ആസ് സൂൺ ആസ് ഉപയോഗിച്ചിട്ടുള്ളത്. ജാവലിൻ റിലീസ് ചെയ്തു, തൊട്ടടുത്ത നിമിഷം ആസ് സൂൺ ആസ് അദ്ദേഹത്തിൻ്റെ കൈകൾ ഉയർത്തി. The javelin rose high and landed at a distance of. Rise എന്നതിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് റോസ്. റൈസ് എന്ന് വെച്ചാൽ ഉയരുക, റോസ് എന്നാൽ ഉയർന്നു. ഇവിടെ ആരാണ് ജാവലിൻ ഉയർത്തിയതെന്ന് സെൻറ്റൻസിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് ഇവിടെ റൈസ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നാൽ നേരത്തെ റേസ് ആണ് ഉപയോഗിച്ചത്. He raised his hands. അവിടെ കൈകൾ ഉയർത്തിയത് ആരാണെന്ന് സെൻറ്റൻസിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആരാണ്? ഹി, അവൻ. ഇവിടെ ഒന്നാമത്തെ സെൻറ്റൻസിൽ ഫ്യൂവലിൻ്റെ വില കൂട്ടിയത് ആരാണെന്ന് സെൻറ്റൻസിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, ദ ഗവൺമെൻറ്. അതുകൊണ്ട് ദ ഗവൺമെൻറ് ഹാസ് റേസ്ഡ്. രണ്ടാമത്തെ സെൻറ്റൻസിൽ ഫ്യൂവലിൻ്റെ വില കൂട്ടിയത് ആരാണെന്ന് സെൻറ്റൻസിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഫ്യൂവൽ പ്രൈസ് റോസ് യെസ്റ്റർഡേ. ഇന്നലെ കഴിഞ്ഞ കാര്യമായതുകൊണ്ട് റൈസിൻ്റെ പാസ്റ്റ് ടെൻസ് ആയ റോസ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. I have got a playlist for you right up here. Just click away. I hope you liked this video. If you did, please click the like button. Thank you.